ഹായ്, വെൽക്കം ടു ലൂക്സ് ടോക്സ്. ഇന്ന് നമ്മൾ നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്ന പല ആഹാര പദാർത്ഥങ്ങളിലും കണ്ടുവരുന്ന ഒന്നാണ് അജിനോമോട്ടോ. ചിപ്സിലും മറ്റു ആഹാര പദാർത്ഥങ്ങളിലും കൂടുതൽ രുചിക്ക് വേണ്ടിയാണ് അജിനോമോട്ടോ അഥവാ MSG ചേർക്കുന്നത്. എല്ലാത്തരം ആഹാര പദാർത്ഥങ്ങളിലും ഇന്ന് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന അജിനോമോട്ടോ ശരിക്കും ഒരു പ്രശ്നക്കാരനാണോ? ഇതുപയോഗിക്കുന്നത് ശരീരത്തിന് ദോഷമാണെന്നും ഇതിൻ്റെ ഉപയോഗം പല ശാരീരിക പ്രശ്നങ്ങളും ഉണ്ടാക്കുമെന്നുള്ള വാദം ഇപ്പോഴും നിലനിൽക്കുന്നു. എന്നാൽ ഈ വാദങ്ങളെല്ലാം തന്നെ ഒരു പരിധിവരെ തെറ്റാണ്. അജിനോമോട്ടോ എന്ന പ്രൊഡക്റ്റ് ഒരു തരം കടൽച്ചെടിയിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന ഒന്നാണ്. 1908 ഒരു ജപ്പാൻ ബയോകെമിസ്റ്റാണ് ഈ ഉൽപ്പന്നം കണ്ടുപിടിച്ചത്. ഭക്ഷണ പദാർത്ഥങ്ങളുടെ രുചി കൂട്ടാൻ ഉപയോഗിച്ചിരുന്ന ഈ പ്രൊഡക്റ്റ് 1960s വില്ലനാവാൻ തുടങ്ങിയത്. ചൈനീസ് ഭക്ഷണങ്ങൾ കൂടുതലായി കഴിച്ച് ഒരു അമേരിക്കൻ ഡോക്ടർ തനിക്ക് ചൈനീസ് ഭക്ഷണങ്ങൾ കഴിച്ചതിൽ പിന്നെ ശാരീരിക അസ്വസ്ഥതകൾ അനുഭവപ്പെടാൻ തുടങ്ങിയെന്നും അതിൽ ഉപയോഗിച്ചിരിക്കുന്ന MSG ആയിരിക്കാം ഇതിന് കാരണമെന്നും അഭിപ്രായപ്പെട്ടുകൊണ്ട് ന്യൂ ഇംഗ്ലണ്ട് ജേണൽ ഓഫ് മെഡിസിന് ഒരു കത്തയച്ചു. ഈ കത്ത് പബ്ലിഷ് ചെയ്തതിൽ പിന്നെയാണ് MSG പ്രശ്നകാരനാകാൻ തുടങ്ങിയത്. പിന്നീട് ശാസ്ത്രജ്ഞർ ജനിച്ചു വീണ ഒരു എലിയിൽ ധാരാളം MSG കുത്തിവെച്ച് പരീക്ഷണങ്ങൾ ആരംഭിച്ചു. ഈ പരീക്ഷണത്തിൽ എലിയുടെ തലച്ചോറിൽ ക്യാൻസർ വരുന്നതിനുള്ള സാധ്യതകൾ കണ്ടെത്തുകയും ചെയ്തു. അതിനുശേഷം പല ഗവൺമെൻറ്റുകളും ന്യൂ ബോൺ ബേബി പ്രൊഡക്റ്റിൽ നിന്നും MSG നീക്കം ചെയ്യാൻ ആഹ്വാനം ചെയ്തു. എന്നിരുന്നാലും ഗവൺമെൻറ്റുകൾ ഒരിക്കലും MSG ബാൻ ചെയ്തിരുന്നില്ല. പിന്നീട് 1990s നടത്തിയ വിപുലമായ പരീക്ഷണങ്ങൾക്കൊടുവിൽ MSG ഉപദ്രവകാരിയല്ലെന്നും അമിതമായി ഏകദേശം 3 grams വയറ്റിൽ ചെന്നാൽ അതും ചില ആളുകളിൽ മാത്രം വയറിളക്കവും തലവേദനയും പോലെയുള്ള പ്രശ്നങ്ങൾ കാണിക്കുമെന്നും തെളിയിച്ചു. നമ്മുടെ ഭക്ഷണപദാർത്ഥങ്ങളിൽ അജിനോമോട്ടോ ഏകദേശം 0.5 grams താഴെ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ, അല്ലെങ്കിൽ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഈ അളവിൽ ഉപയോഗിച്ചാൽ ശരീരത്തിന് ദോഷകരമായി ബാധിക്കില്ല എന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. ശരിക്കും പറഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ബീൻസ്, മുന്തിരി, തക്കാളി, പൊട്ടറ്റോ എന്നിവയിലെല്ലാം തന്നെ ചെറിയ അളവിൽ MSG നാച്ചുറലി ഉണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ചെറിയ അളവിൽ ഉപയോഗിക്കുമ്പോൾ MSG പ്രശ്നമല്ല. നമ്മുടെ ഇടയിൽ പലർക്കും MSG വില്ലനാണെന്ന തെറ്റിദ്ധാരണ ഇപ്പോഴുമുണ്ട്. ഇനി ആരെങ്കിലും അജിനോമോട്ടോ ഫുഡിൽ ചേർക്കുന്നത് ദോഷമാണെന്ന് പറഞ്ഞാൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണേ. ഇതുപോലുള്ള വീഡിയോസിനായി ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ താങ്ക് യു, സ്റ്റേ ട്യൂൺഡ്.